ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജിൻഷ ബഷീർ. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വന്നൊരു കാര്യം, നമ്മളെല്ലാവരും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് സർക്കാർ ഓഫീസുകൾ പോകാറുള്ളവരാണ്. പക്ഷേ നമ്മളുടെ ഒരു കാര്യം സാധിക്കണമെങ്കിൽ നമ്മളൊരു കുറഞ്ഞതൊരു 4 തവണയെങ്കിലും നമ്മളെ ഓടിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇന്ന ഡോക്യുമെന്റ്സ് മിസ്സായി, അല്ലെ അത് കൊണ്ടുപോവാ ഇത് കൊണ്ടുവന്ന് പറഞ്ഞ് നമ്മളെ ഓടിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ എന്താണോ സാധിക്കുന്നത് അത് കുറേ നാളത്തേക്ക് താമസിക്കാറുണ്ട്, ചിലപ്പോൾ അത് സാധിക്കത്തില്ല. ഇങ്ങനെ ഒരു സാഹചര്യം ഒരു 4-5 മാസം മുന്നേ എനിക്കും ഉണ്ടായി. അതായത് ഞാൻ എൻ്റെ ടു വീലർ വിറ്റു. അത് പേര് മാറ്റാമെന്ന് വാങ്ങിയ ആൾ പറഞ്ഞിരുന്നു, പക്ഷേ 3 മാസമായിട്ടും പേര് മാറ്റിയില്ല. ഞാനത് ഓൺലൈനിൽ ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ പേരിൽ തന്നെയാണ് വണ്ടി. ഞാൻ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ചോദിച്ചു, 3 മാസമായിട്ട് എന്തുകൊണ്ട് നിങ്ങൾ പേര് മാറ്റിയില്ല എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, 3 മാസമായിട്ട് RTO ഓഫീസിൽ കയറി ഇറങ്ങാണ്, പക്ഷേ അവർ ഓരോ തവണ ഓരോ ഡോക്യുമെൻസിൻ്റെ പേരിൽ എന്നെ വൈകിപ്പിച്ചു. ഇപ്പോൾ 3 മാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു RC ബുക്ക് കാണുന്നില്ല, അത് എവിടെയാണെന്ന് അറിയില്ല. ഉടനെ തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം ഞാൻ ഇതിനെ എന്താണ് നമുക്കിതിനെതിരെ എടുക്കാൻ പറ്റുന്ന നടപടി എന്ന് അന്വേഷിച്ചപ്പോൾ വിവരാവകാശ നിയമം ഇവിടെ ഉപയോഗിക്കാമെന്ന് തോന്നി. അങ്ങനെ വിവരാവകാശ നിയമത്തിൻ്റെ അല്ലെങ്കിൽ വിവരാവകാശത്തിൻ്റെ ആപ്ലിക്കേഷൻ ഫോം നെറ്റിൽ നിന്ന് ഞാൻ ഡൗൺലോഡ് ചെയ്തു. അതിനുശേഷം ഞാൻ എൻ്റെ പേരും അഡ്രസ്സും അതിൽ കൊടുത്തു. അതിനുശേഷം ഈ സംഭവം, ഞാൻ 2-വീലർ വിറ്റതും 3 മാസമായിട്ട് അദ്ദേഹം അവിടെ പേര് മാറ്റാനായിട്ട് വരുന്നുണ്ടെന്നും ലാസ്റ്റ് വന്നപ്പോൾ RC ബുക്ക് എവിടെയാണെന്ന് അറിയത്തില്ലെന്നും ഈ സംഭവം ഞാൻ വ്യക്തമായിട്ട് അതിലെഴുതി. അതിനുശേഷം ഞാൻ 5 ക്വസ്റ്റ്യൻ അതിനകത്ത് എഴുതി. 1st ഞാൻ ചോദിച്ച ചോദ്യം, ഈ നമ്പറിലുള്ള RC ബുക്ക് എവിടെയാണെന്നാണ്. 2nd ഞാൻ ചോദിച്ചത്, ഒരു RC ബുക്കിലെ പേര് മാറ്റുന്നതിന് സാധാരണ എടുക്കുന്നത് എത്ര സമയമാണെന്ന്. 3rd ഞാൻ ചോദിച്ചു, RC ബുക്കിൽ പേര് മാറ്റുന്ന ആ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ ആരൊക്കെയാണെന്ന്. അതിനുശേഷം ഞാൻ ചോദിച്ചത്, ഈ ഓഫീസിൽ അതിനുവേണ്ടി പ്രവർത്തിച്ച ആ ഉദ്യോഗസ്ഥരുടെ പേരും ഡെസിഗ്നേഷനും അഡ്രസ്സും വേണമെന്ന്. 4th ഞാൻ ചോദിച്ചത്, ഈ ഇങ്ങനെ ഒരു നടപടി ഇത്രയും വൈകിപ്പിച്ചതിന് ഇവർക്കെതിരെ എടുക്കാൻ പറ്റുന്ന വകുപ്പ് തല നടപടി എന്തെല്ലാമാണ്. ഇത്രയും ചോദിച്ചുകൊണ്ട് ഞാൻ ആ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തു. അതിനുശേഷം ഞാൻ 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ചതിന് ശേഷം ഞാനത് അയച്ചു. അതായത് നമ്മൾ ഏത് പബ്ലിക് ഇൻഫോ എല്ലാ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിലും ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ കാണും. അപ്പോൾ ഞാൻ ആ RTO ഓഫീസിൻ്റെ അഡ്രസ്സ് എടുത്തതിന് ശേഷം മുകളിലായിട്ട് ദ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്ന് എഴുതി. അതിനുശേഷം അത് അയച്ചു കൊടുത്തു. ഞാൻ അയച്ചു കൊടുത്തതിന് പിറ്റേ ദിവസം 10 മണിയായപ്പോൾ 10 മണിക്ക് 11 മണിക്ക് ഇടയ്ക്ക് എന്നെ അവിടുന്ന് ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തിട്ട് ചോദിച്ചു, ഇതുപോലെ ഒരു ആപ്ലിക്കേഷൻ ഫോം ഇവിടെ കിട്ടി, ഞങ്ങൾ അതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് ചെയ്യാം, അതിനുശേഷം നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട, ഞാനത് വിറ്റ ആളുടെ അഡ്രസ്സിലാണ് അയക്കേണ്ടത്, അയാളാണ് ഈ 3 മാസം അവിടെ കയറി ഇറങ്ങി നടന്നത്, അപ്പോൾ അദ്ദേഹത്തിനാണ് അയക്കേണ്ടത്. പിറ്റേ ദിവസം തന്നെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി അദ്ദേഹത്തിന് ഒരു RC ബുക്ക് കൊടുത്തു. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണം എന്നുണ്ടെങ്കിൽ, നമ്മൾ ഇത്ര മാത്രം ഓടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് താമസിപ്പിക്കുകയാണെങ്കിൽ, ദയവേത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇതിനെ ആരുടെയും കാല് പിടിക്കാൻ നിൽക്കരുത്, അല്ലെ കൈക്കൂലി കൊടുക്കുക, അങ്ങനെ ഒന്നും നിങ്ങൾ നിൽക്കരുത്. അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് വിവരാവകാശ നിയമത്തിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഫോം നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, അതിനുശേഷം 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് കാര്യമാണോ താമസിച്ചത് അതിന് ക്വസ്റ്റ്യൻ ചോദിച്ച് ഇതുപോലെ എന്താണോ അത് അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് 2 ദിവസത്തിനകം അല്ലെങ്കിൽ 3 ദിവസത്തിനകം റിപ്ലൈ ഉണ്ടാകും. ഇതിന് സാധാരണയായി ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന ടൈം 30 ദിവസത്തിനകം ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഫോം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ 30 ദിവസത്തിനകം അതിനുള്ള മറുപടി കൊടുത്തിരിക്കണമെന്നാണ്. അല്ലെ അത് നമുക്ക് ഇങ്ങനെ വൈകിപ്പിച്ചാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികളുണ്ടാകും. അതുകൊണ്ട് നമുക്ക് നമ്മളുടെ കയ്യിൽ കിട്ടിയേക്കുന്ന ഏറ്റവും വലിയ ആയുധമാണ് വിവരാവകാശ നിയമം പ്രയോഗിക്കുന്നത്. പക്ഷേ സാധാരണക്കാരെ ഒരുപാട് പേർക്ക് ഇതറിയില്ല. അവരിങ്ങനെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ കയറി ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ഇനി ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി മറ്റൊരു ഉദാഹരണമുണ്ട്, എൻ്റെ സുഹൃത്തിന് അല്ലെങ്കിൽ എൻ്റെ ഒരു നാട്ടുകാരനെ സംബന്ധിച്ചൊരു കാര്യം. അദ്ദേഹം ഷവർമ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഷവർമ ബേക്കറിയോടുകൂടി ഷവർമ കൂടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അതിനുശേഷം അതിന് വേണ്ടിയിട്ടുള്ള അത് സാങ്ഷൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊസീജിയറിന് വേണ്ടിയിട്ടും അദ്ദേഹം ഗവൺമെൻറ് സ്ഥാപനത്തിൽ പോയി. പോയപ്പോൾ അവിടെ വെച്ച് അവർ കൊടുത്തില്ല. അവർ പറയുന്നത് ഷവർമ സെൻറ്റർ ബേക്കറിക്ക് മുന്നിലോട്ട് നീങ്ങിയിരിക്കുന്നത് കൊണ്ട് വേണ്ട. സാധാരണ ഷവർമ എല്ലാവർക്കും കാണാം, ഷവർമ മിഷൻ എപ്പോഴും ബേക്കറിയുടെ മുന്നിലായിട്ടാണ് സാധാരണ വെക്കുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ കാരണം പറഞ്ഞ്, വെറുതെ ആവശ്യമില്ലാത്തൊരു കാരണം പറഞ്ഞ് അദ്ദേഹത്തിന് കൊടുത്തില്ല. അദ്ദേഹം വിവരാവകാശ നിയമത്തിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഫോം വാങ്ങിച്ചതിന് ശേഷം അദ്ദേഹം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ സ്ഥലത്തെ എല്ലാ ഷവർമ ഷോപ്പുകളുടെയും മുന്നിലോട്ടും അല്ലെങ്കിൽ ഷോപ്പിനകത്തിലേക്കും തള്ളി നിൽക്കുന്ന ഫുൾ ഷവർമ ഷോപ്പുകളുടെ എല്ലാം ഡീറ്റെയിൽസ് ഇങ്ങി തരാം. പിറ്റേ ദിവസം അദ്ദേഹത്തിന് വന്നു, അദ്ദേഹത്തിന് ഷവർമ സെൻറ്റർ അല്ലെ ഷവർമ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാനുള്ള അനുമതി കൊടുക്കുകയും ചെയ്തു.
അപ്പോൾ ഇതിന് ഇത്രമാത്രം ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ഭയക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ വേറൊന്നും നോക്കേണ്ട, വിവരാവകാശ നിയമം അവിടെ ഉപയോഗിക്കാം. സാധാരണക്കാരന് ഏറ്റവും വലിയൊരു ആയുധമാണത്. ഞാൻ പറഞ്ഞത് ആർ ടി ഓഫീസിൻ്റെ കാര്യമാണ്, അതായത് എനിക്കുണ്ടായ സംഭവം വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന, നിങ്ങൾ ഏത് സർക്കാർ ഓഫീസുകളിലാണോ പോകുന്നത് അവിടെയെല്ലാം ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ കാണും. ഇപ്പോൾ നിങ്ങൾ വില്ലേജ് ഓഫീസിലാണ് പോകണമെങ്കിൽ അവിടുത്തെ അഡ്രസ്സ് എടുക്കുക, അതിനുശേഷം മുകളിൽ കൊടുക്കേണ്ട പേര് ദ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ. അതിനുശേഷം നിങ്ങൾക്ക് ഏത് സർക്കാർ ഓഫീസുകളിലാണ് ഈ ബുദ്ധിമുട്ടേണ്ടത് ആ ഓഫീസിൻ്റെ അഡ്രസ്സാണ് വെക്കേണ്ടത്. അപ്പോൾ മറക്കില്ലല്ലോ, മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. വിവരാവകാശ നിയമം പ്രയോഗിക്കാനുള്ള ആപ്ലിക്കേഷൻ ഫോം നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോയുടെ ഒപ്പമുള്ള ലിങ്കിൽ ഞാൻ മുകളിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്യാം. എന്തെങ്കിലും ഒരാവശ്യം വരുവാണെങ്കിൽ അതെടുത്ത് പ്രയോഗിക്കാം. ദയവ് ചെയ്ത് അറിയാത്ത സാധാരണക്കാരിൽ എത്തിക്കുക. സാധാരണക്കാരനാണ് ഇത് ഏറ്റവും കൂടുതൽ ആവശ്യം. നിങ്ങൾ ഇത് അറിയാത്ത എല്ലാവരിലും, അതായത് നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റുള്ള എല്ലാവർക്കും ഷെയർ ചെയ്തൊക്കെ മാക്സിമം ഇത് എല്ലാവരിലും എത്തട്ടെ. അപ്പോൾ ഈ ഫോം മറക്കാതെ എൻ്റെ ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള വിവരങ്ങൾക്ക് ജിൻഷ ബഷീർ എന്ന പേജ് ലൈക്ക് ചെയ്യുക, ജിൻഷ ബഷീർ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വിവരങ്ങളുമായി ഞാൻ വരും നിങ്ങൾക്കുള്ളത് വരയ്ക്കും.